എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. ഈ വീഡിയോയിലേക്ക് എല്ലാവരെയും ഹൃദയംഗമായി സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഈ ഹെഡിങ് കാണുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ അത്ഭുതപ്പെട്ടേക്കാം. വിത്ത് സീറോ ഇൻവെസ്റ്റ്മെൻറ്റ്, സീറോ ഡൊണേഷൻ, ക്യാൻ യു ഏൺ എ ഹാൻഡ്സം മന്ത്ലി ഇൻകം? ഒരു രൂപ പോലും മുതൽ മുടക്കാതെ, ഒരു രൂപ പോലും സംഭാവനയായി നൽകാതെ ഒരു കൃത്യമായ രീതിയിൽ നിങ്ങൾക്കൊരു മാസ വരുമാനം സാധ്യമാവുമോ എന്നതാണ് ചോദ്യം. ഒരു പക്ഷേ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെട്ടേക്കാം, ഇത് സാധ്യമാകുമോ എന്നൊരു പക്ഷേ നാം നമ്മോട് തന്നെ ചോദിച്ചേക്കാം. ഇതിന് ഒരു ഉത്തരമുണ്ട്, അത് സാധ്യം ആവും എന്ന് തന്നെയാണ്. ദ ആൻസർ ഈസ് യെസ് വിത്ത് സോണിക്ക പേ. സോണിക്ക പേ എന്ന സിസ്റ്റത്തിലൂടെ ഇത് സാധ്യമാവും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇത് ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് ആവട്ടെ, ഹെൽപ്പിംഗ് പ്ലാൻ ആവട്ടെ, മറ്റേ യാതൊരു വിധത്തിലുള്ള ബിസിനസ്സുകളാവട്ടെ, ജോലിയാവട്ടെ, ഇതിനൊന്നും യാതൊരു തടസ്സവുമില്ലാതെ ഒരു മുതൽ മുടക്കുമില്ലാതെ ചെയ്യുവാൻ പറ്റുന്ന ഒരു സംരംഭം എന്ന നിലയിലാണ് നിങ്ങൾ ഈ സോണിക്ക പേ എന്ന ആപ്പ് അല്ലെങ്കിൽ അതിൻ്റെ സാധ്യത നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. എന്താണ് സോണിക്ക പേ എന്ന് നമുക്ക് നോക്കാം. സോണിക്ക പേ മധ്യപ്രദേശിൽ സ്ഥാപിതമായിരിക്കുന്ന ഒരു കമ്പനിയാണ്. 2021 ഓഗസ്റ്റ് മാസം 15 മുതൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. ഈ കമ്പനി ഡിജിറ്റൽ മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. ഡിജിറ്റൽ സർവീസ്, എല്ലാവിധമായ സേവനങ്ങളും ഇന്ന് ഡിജിറ്റലായിക്കൊണ്ടിരിക്കുകയാണ്. ഡിജിറ്റൽ ഇന്ത്യ, അതുപോലെ തന്നെ നമുക്കെല്ലാ സർവീസുകളും ഡിജിറ്റലായി ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനനുസരിച്ച് ഉള്ള സർവീസുകൾ പ്രദാനം ചെയ്യുന്നതോടൊപ്പം ഈ സർവീസുകളിലൂടെ തികച്ചും സൗജന്യമായി രജിസ്റ്റർ ചെയ്ത് കടന്നു വരുന്ന എല്ലാവർക്കും വരുമാനം ലഭിക്കത്തക്ക വിധത്തിലുള്ള ഒരു പദ്ധതിയാണ് സോണിക്ക പേ വിഭാവനം ചെയ്തിരിക്കുന്നത്. കമ്പനിയുടെ മിഷൻ, വിഷൻ, ഏതൊരു പ്രസ്ഥാനത്തിനും അതിൻ്റെതായ മിഷനും വിഷനും ഉണ്ടാവണം. അപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ അതിനെ സംബന്ധിച്ച് വായിക്കുക, പഠിക്കുക. കാരണം വീഡിയോ അധികം ലെങ്തി ആകുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഡിജിറ്റൽ സർവീസസ് എന്തെല്ലാം ഉൾക്കൊള്ളുന്നു? മൊബൈൽ റീചാർജ്, DTH റീചാർജ്, അതുപോലെ തന്നെ ബിൽ പേയ്മെൻറ്റുകൾ, നമ്മുടെ വിവിധങ്ങളായ ബിൽ പേയ്മെൻറ്റുകൾ, കറണ്ട് ബില്ലാവട്ടെ, ഗ്യാസിൻ്റെ ബില്ലാവട്ടെ, ഇങ്ങനെയുള്ള ബിൽ പേയ്മെൻറ്റുകൾ, അതുപോലെ തന്നെ ഹോട്ടൽ ബുക്കിംഗ്, ഫ്ലൈറ്റ് ബുക്കിംഗ്, ട്രെയിൻ ബുക്കിംഗ്, മണി ട്രാൻസ്ഫർ ഫെസിലിറ്റി, അതായത് നമ്മളിപ്പോൾ ഗൂഗിൾ പേയിലും ഫോൺ പേയിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന അത്രയ്ക്കുള്ള ഫെസിലിറ്റി ആയില്ല എങ്കിലും അതിനടുത്ത ഒരു ഫെസിലിറ്റി, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഓൺലൈൻ ഷോപ്പിംഗ്, ഇങ്ങനെയുള്ള വിവിധങ്ങളായ സർവീസുകളാണ് സോണിക്ക പേ നൽകുന്നത്. ഇതോടൊപ്പം തന്നെ നമുക്ക് ലോൺ റീപേയ്മെൻറ്റ് സിസ്റ്റംസ്, അത് മുത്തൂറ്റിൻ്റെ ആവട്ടെ, മണപ്പുറത്തിൻ്റെ ആവട്ടെ, ബജാജ് ഫിൻസെർവിൻ്റെ ആവട്ടെ, കോട്ടക് മഹീന്ദ്രയുടെ ആവട്ടെ, ഇങ്ങനെ നിരവധിയായ ലോൺ റീപേയ്മെൻറ്റ് സർവീസസ്, അതുപോലെ തന്നെ പെട്രോൾ സർവീസസ്, ബാങ്കിങ് സർവീസസ്, യൂട്ടിലിറ്റി സർവീസസ്, ബിൽസ്, ബസ് ആൻഡ് ഫ്ലൈറ്റ് ബുക്കിംഗ്, ഇങ്ങനെ നിരവധിയായ സർവീസുകളാണ് സോണിക്ക പേ എന്ന ആപ്ലിക്കേഷനിലൂടെ അല്ലെങ്കിൽ വെബ്സൈറ്റിലൂടെ നൽകുന്നത്. കൂടാതെ സോണിക്ക ബസാർ, ആമസോൺ, ഫ്ലിപ്കാർട്ട്, മിന്ത്ര, ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ നാം കേട്ടിട്ടുണ്ട്. എന്നാൽ ഇതോടൊപ്പം തികച്ചും നെറ്റ്വർക്ക് അടിസ്ഥാനത്തിൽ കടന്നു വരുന്ന ഒരു പ്രസ്ഥാനമാണ് സോണിക്ക ബസാർ എന്നത്. ആമസോണിലൂടെയോ ഫ്ലിപ്കാർട്ടിലൂടെയോ നിങ്ങൾ സാധനം വാങ്ങുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ലഭിച്ചേക്കാം. എന്നാൽ നിങ്ങൾ റെഫർ ചെയ്യുന്ന വ്യക്തി സോണിക്ക ബസാറിലൂടെ വാങ്ങുമ്പോൾ അത് സോണിക്ക ബസാറിലൂടെ ആവട്ടെ, എന്നാൽ സോണിക്ക ബസാറിൻ്റെ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ മിന്ത്രയിൽ നിന്നോ ഒക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ അവർക്ക് ക്യാഷ് ബാക്ക് ലഭിക്കുന്നതോടൊപ്പം അവർ നടത്തുന്ന പർച്ചേസിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് ഒരു വരുമാനം ലഭിക്കുന്ന പദ്ധതിയാണ് സോണിക്ക പേ സോണിക്ക ബസാറിലൂടെയും മറ്റും ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് പ്ലേ സ്റ്റോറിൽ സോണിക്ക പേ എന്ന ആപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുവാൻ സാധിക്കും. എന്നാൽ ഇതേപോലെ നിരവധി ആപ്പ് നമുക്കുണ്ട്. നമുക്കറിയാം ഗൂഗിൾ പേ ഉണ്ട്, ഫോൺ പേ ഉണ്ട്, പേടിഎം ഉണ്ട്, ഇങ്ങനെയുള്ള നിരവധി ആപ്ലിക്കേഷനുണ്ട് നമുക്ക് മൊബൈൽ റീചാർജ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ. പക്ഷേ അതോടൊപ്പം തന്നെ
വെബ്സൈറ്റ് ഉണ്ട് നമുക്ക്, www.sonikapay.com എന്ന വെബ്സൈറ്റ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഫോൺ പേയ്ക്ക് ആ ഫെസിലിറ്റി ഇല്ല, ഗൂഗിൾ പേയ്ക്ക് ആ ഫെസിലിറ്റി ഇല്ല, എന്നാൽ sonikapay.com എന്ന വെബ്സൈറ്റിലൂടെ നമുക്ക് ഉപയോഗിക്കുവാൻ, നമുക്ക് ഈ സേവനങ്ങൾ ഉപയോഗിക്കുവാൻ സാധിക്കും. ഒന്നുകിൽ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം, അല്ല എങ്കിൽ sonikapay.com എന്ന വെബ്സൈറ്റിലൂടെയും നമുക്ക് എല്ലാ സർവീസസും ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള മെമ്പർഷിപ്പാണ് സോണിക്കാപേ എന്ന സൈറ്റിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഒന്ന് ഫ്രീ മെമ്പർഷിപ്പ്, രണ്ട് പ്രീമിയം മെമ്പർഷിപ്പ് ഫോർ ലൈഫ് ടൈം. ആ പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ അതിന് 100 രൂപയാണ് അതിൻ്റെ പ്രീമിയം മെമ്പർഷിപ്പ് ഫീസ്, കൂടാതെ 18 രൂപ ജി എസ് ടിയും അടയ്ക്കണം. 118 രൂപയാണ് ലൈഫിൽ ഒരു പ്രാവശ്യം നാം അതിലേക്ക് കൊടുക്കേണ്ടുന്ന മെമ്പർഷിപ്പ്. എന്നാൽ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ആസ് എ ഫ്രീ മെമ്പർ തികച്ചും സൗജന്യമായി ഒരു പൈസ പോലും മുതൽ മുടക്കാതെ എങ്ങനെ ഒരു മാസ വരുമാനം സാധ്യമാവും എന്ന് ഞാൻ പറഞ്ഞിട്ട് 118 രൂപ കൊടുത്ത് പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുന്ന ഒരു സിസ്റ്റമല്ല ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നത്. എങ്കിലും രണ്ട് തരത്തിലുള്ള മെമ്പർഷിപ്പ് ഇവിടെ ഉണ്ട് എന്ന് സൂചിപ്പിച്ച് മാത്രം. ഈ ഒരു വീഡിയോയിൽ ആ മെമ്പർഷിപ്പിൻ്റെ കാര്യങ്ങളോ ആ മെമ്പർഷിപ്പിലൂടെ ലഭിക്കുന്ന അഡ്വാൻറ്റേജസോ അല്ല പറയുവാൻ ആഗ്രഹിക്കുന്നത്. തികച്ചും സൗജന്യമായി രജിസ്റ്റർ ചെയ്ത് സൗജന്യമായി ഈ സേവനങ്ങൾ ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ബെനിഫിറ്റ് ലഭിക്കുന്നത്, എങ്ങനെയാണ് ഒരു മാസ വരുമാനം നമുക്ക് സാധ്യമാവുന്നത് എന്നാണ് ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ 3 ചോദ്യങ്ങൾക്കാണ് പ്രധാനമായും ഇവിടെ ഉത്തരം കണ്ടെത്തുവാൻ ശ്രമിക്കുന്നത്. ഒന്ന്, ഹൗ ക്യാൻ യു ഏൺ, എങ്ങനെ നിങ്ങൾക്ക് സമ്പാദിക്കാം. രണ്ട്, വാട്ട് യു ഹാവ് ടു ഡു ഫോർ ദാറ്റ്, ഇങ്ങനെ സമ്പാദിക്കുവാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടുന്നത്. 3, എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു ചോദ്യം, ഹൗ മച്ച് യു ക്യാൻ ഏൺ, അല്ലെങ്കിൽ ഹൗ മച്ച് ഐ ക്യാൻ ഏൺ, എനിക്ക് എത്രത്തോളം സമ്പാദിക്കുവാൻ സാധിക്കും. ഈ 3 ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുവാൻ ശ്രമിക്കുകയാണ്. ഇത് ഒരു വീഡിയോയിലൂടെ സാധ്യമാവുകയില്ല, എങ്കിൽ പോലും ചില കാര്യങ്ങൾ മാത്രം ഈ വീഡിയോയിൽ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. 1. ഹൗ ക്യാൻ യു ഏൺ, ഇതിന് ഉള്ള ഉത്തരം സോണിക്കാപേ എന്ന ആപ്ലിക്കേഷനിലൂടെ നമുക്ക് നൽകുന്ന ഡിജിറ്റൽ സർവീസസ്, അത് ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ പെട്രോൾ സർവീസസ് ആവട്ടെ, ലോൺ റീപേയ്മെൻറ്റ് സർവീസസ് ആവട്ടെ, ഗ്യാസ് ബുക്കിംഗ് സർവീസസ് ആവട്ടെ, കറണ്ട് ബിൽ പേ ചെയ്യുന്നതാവട്ടെ, മൊബൈൽ റീചാർജ് ചെയ്യുന്നതാവട്ടെ, ഇങ്ങനെ നിരവധി സർവീസുകൾ നമുക്ക് സോണിക്കാപേ എന്ന ആപ്ലിക്കേഷനിലൂടെ നൽകുന്നുണ്ട്. എന്നാൽ ഇതിലെ എല്ലാവരും ഇപ്പോൾ ഉപയോഗിക്കേണ്ടുന്നതായ, എല്ലാ മാസവും ഒരുപക്ഷെ നാം അറിഞ്ഞോ അറിയാതെയോ ഉപയോഗിക്കുന്ന മൊബൈൽ റീചാർജ്, അതുപോലെ തന്നെ കൂടുതൽ ആളുകളും ഉപയോഗിക്കുന്ന DTH റീചാർജ്, TV റീചാർജ് ചെയ്യുന്നത്, ഈ രണ്ട് സർവീസുകൾ മാത്രം ഉപയോഗിച്ചാൽ അത് നാം ഉപയോഗിക്കുകയും മറ്റുള്ളവരെ ഈ സോണിക്കാപേ എന്ന സൈറ്റിലൂടെ ഈ സർവീസ് ഉപയോഗിക്കുകയും ചെയ്യുവാൻ പ്രേരിപ്പിക്കുക എന്നതാണ് നാം ചെയ്യേണ്ടുന്ന കാര്യം. അങ്ങനെ ഈ രണ്ട് സർവീസുകൾ മാത്രം ഉപയോഗിച്ചാൽ നമുക്ക് ലഭിക്കുന്ന ഒരു മാസ വരുമാനത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ 1. ഹൗ ക്യാൻ യു ഏൺ, അതിന് പ്രധാനമായും നിരവധി മാർഗങ്ങളുണ്ടെങ്കിലും ഞാനിവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നത് മൊബൈൽ റീചാർജ് ആൻഡ് DTH റീചാർജ് എന്നതാണ്. ഇനി മൊബൈൽ റീചാർജ് DTH റീചാർജ് ചെയ്യുമ്പോൾ ഇതിന് ഒരു കമ്മീഷൻ നമുക്കുണ്ട്. നമുക്ക് ഇന്ത്യയിലുള്ള എല്ലാ പ്രധാന നെറ്റ്വർക്കുകളും നമുക്ക് ഈ സർവീസിലൂടെ യൂസ് ചെയ്യാൻ സാധിക്കും. BSNL, എയർടെൽ, VI, ജിയോ, ഇങ്ങനെ എല്ലാ മൊബൈൽ ആപ്ലിക്കേഷനും നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കും. ഇവരുടെയൊക്കെ റീചാർജ് ചെയ്യുമ്പോൾ അത് നാം സ്വന്തമായി ഉപയോഗിച്ചാൽ, ഞാൻ BSNL ഒരു സർവീസ്, ഒരു 100 രൂപയുടെ സർവീസ്, ഒരു റീചാർജ് ഞാൻ ചെയ്താൽ, ഇപ്പോൾ ഞാൻ ചെയ്താൽ ആ മൊബൈൽ കടയിൽ ഞാൻ പോയി ചെയ്താൽ ആ മൊബൈൽ കടക്കാരന് ഒരു കമ്മീഷൻ കിട്ടുന്നുണ്ട്. ഞാൻ ഗൂഗിൾ പേയിലൂടെയോ ഫോൺപേയിലൂടെയോ ചെയ്താൽ പ്രത്യേകിച്ച് എനിക്കൊന്നും ലഭിക്കുന്നില്ല. എന്നാൽ ഈ സർവീസ് ഞാൻ സോണിക്കാപേയിലൂടെ ചെയ്താൽ സ്ക്രാച്ച് കാർഡല്ല ലഭിക്കുന്നത്, ഓരോ പ്രാവശ്യവും ഞാനത് ഉപയോഗിക്കുമ്പോഴും അതിൻ്റെ 2.5%, അത് BSNL 2.5%, അതുപോലെ തന്നെ VI ആണെങ്കിൽ 2.5%, എയർടെല്ലിനും ജിയോയ്ക്കും 2.45%, അതായത് 100 രൂപയുടെ ഒരു സർവീസ് ഞാൻ ഉപയോഗിച്ചാൽ ഏകദേശം 2.45 രൂപ മുതൽ 2.50 രൂപ വരെ നമുക്ക് ലഭിക്കും.
ഇന്ന് നമുക്കറിയാം ഒരു വീട്ടിൽ തന്നെ മൂന്നും നാലും മൊബൈലുള്ള സിറ്റുവേഷനാണ്. അതുപോലെ തന്നെ പലരും റീചാർജ് ചെയ്യുന്നത് 249 399 അങ്ങനെയുള്ള പാക്കേജുകളാണ്. കാരണം ഓൺലൈൻ ക്ലാസ്സുകൾ നടക്കുന്നു, പല തരത്തിലും നമുക്ക് ഡേറ്റ യൂസ് ചെയ്യേണ്ടതായ ആവശ്യമുണ്ട്. അപ്പോൾ ഇതിലൂടെയൊക്കെയും നമുക്ക് ഒരു ക്യാഷ് ബാക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ റിലയൻസിൻ്റെ ടി വി, ടാറ്റ സ്കൈ, അതുപോലെ തന്നെ സണ്ണ്, എയർടെൽ, ഡിഷ് ടി വി, വീഡിയോകോൺ ഇങ്ങനെയുള്ള ടി വി റീചാർജുകൾ അത് ചെയ്യുമ്പോൾ അത് എത്ര രൂപയുടെ ചെയ്താലും അതിന് 2.5% ക്യാഷ് ബാക്ക് നമുക്ക് ലഭിക്കുന്നു. ഇതാണ് ഒരു ഫ്രീ ആയിട്ട് നാം രജിസ്റ്റർ ചെയ്ത് ഈ സോണിക്കാപേ എന്ന ആപ്പിലൂടെയോ അല്ലെങ്കിൽ വെബ്സൈറ്റിലൂടെയോ നമുക്ക് വേണ്ടിയ ഈ രണ്ട് സർവീസുകൾ മാത്രം ഞാൻ ഉപയോഗിക്കുമ്പോൾ എനിക്ക് ഏകദേശം 2.5% ഇതിൽ കിഴിവ് ലഭിക്കുന്നു. അത് എനിക്ക് തന്നെ ലഭിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി എനിക്ക് മാത്രമല്ല ലഭിക്കുന്നത്, ഇതെല്ലാവർക്കും ലഭിക്കും. ആരൊക്കെ ഈ സർവീസ് ഉപയോഗിക്കുന്നുണ്ടോ അവർക്കൊക്കെയും ഈ കിഴിവ് ലഭിക്കും. അങ്ങനെ ഈ കിഴിവ് ലഭിക്കത്തക്ക വിധത്തിൽ, ഈ കമ്മീഷൻ ലഭിക്കത്തക്ക വിധത്തിൽ, സെൽഫ് ക്യാഷ് ബാക്ക് ലഭിക്കത്തക്ക വിധത്തിൽ ആരെയൊക്കെയാണോ ഞാൻ പരിചയപ്പെടുത്തുന്നത് അവരിൽ നിന്നും അവർക്ക് കമ്മീഷൻ ലഭിക്കുന്നതോടൊപ്പം തന്നെ എനിക്കും കമ്മീഷൻ ലഭിക്കും. ഞാൻ എത്ര ആളുകളെ പരിചയപ്പെടുത്തുവാൻ സാധിക്കും, എത്ര ആളുകളെ വേണമെങ്കിലും എനിക്ക് പരിചയപ്പെടുത്താം. ഞാനൊരു 100 ആളെ പരിചയപ്പെടുത്തിയാൽ അവരെ തികച്ചും ഫ്രീ ആയിട്ട് ഈ സർവീസ് ഉപയോഗിക്കുമ്പോൾ, അവരോരോരുത്തരും ഉപയോഗിക്കുമ്പോഴും അതിൻ്റെ 0.5% എനിക്ക് ലഭിക്കും. ഇനി ഇത് ഒരു ലെവലിൽ നിന്നല്ല ലഭിക്കുന്നത്, ഇത് 10 ലെവലിൽ നിന്ന് ലഭിക്കും. എൻ്റെ 2-ാമത്തെ ലെവലിൽ വരുന്ന ഈ ആളുകൾ, അവർ റീചാർജ് ചെയ്യുമ്പോൾ 0.2%, 3-ാമത്തെ ലെവലിൽ വരുന്നവർ ഉപയോഗിക്കുമ്പോൾ 0.15%, 4-ാമത്തെ ലെവലിൽ വരുന്ന ആളുകൾ ഉപയോഗിക്കുമ്പോൾ 0.1%, 5-6 0.1%, അതിനുശേഷം 7 മുതൽ 10 വരെ 0.05% എന്നിങ്ങനെ വളരെ വിശാലമായ ഒരു കൂട്ടം ആളുകളിൽ നിന്ന് അവരൊക്കെയും ഉപയോഗിക്കുന്നതിനനുസരിച്ച് എനിക്കും കമ്മീഷൻ ലഭിക്കും. എന്നിലൂടെ പരിചയപ്പെടുന്ന ആളുകൾ അവരിലൂടെ പരിചയപ്പെടുന്ന അതിൻ്റെ അടുത്ത ജനറേഷൻ, ഇങ്ങനെ 10 ജനറേഷൻ വരെയും എനിക്ക് അതിൻ്റെ കമ്മീഷൻ ലഭിക്കുന്നു. ഇവിടെ ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, അവർക്കാവശ്യമുള്ള റീചാർജ് മാത്രം ചെയ്താൽ മതി. ഇത്ര രൂപയുടെ റീചാർജ് ചെയ്യണമെന്ന് നിർബന്ധമില്ല, എല്ലാ മാസവും ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഓരോരുത്തർക്കും അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് മാത്രം ചെയ്യുക. അവരുടെ ചിലവ്, അവരെന്താണെങ്കിലും അവർ ഈ റീചാർജ് ചെയ്യുവാനായിട്ട് അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവർ ഒന്നുകിൽ കടയിൽ പോയി ചെയ്യും, അല്ലെങ്കിൽ മറ്റേ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്കൊന്നും ലഭിക്കാതിരിക്കുമ്പോൾ അതിന് പകരം ഈ ആപ്ലിക്കേഷനിലൂടെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ക്യാഷ് ബാക്ക് ഇതാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് താല്പര്യമാണെങ്കിൽ ഈ സർവീസ് ഉപയോഗിക്കാൻ തികച്ചും സൗജന്യമായി ഉപയോഗിക്കുവാൻ, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത, തികച്ചും സൗജന്യമായി ഈ സിസ്റ്റം ഉപയോഗിക്കുവാൻ അവരെ പ്രേരിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും അവരിലൂടെ കൂടുതൽ ആളുകളിലേക്ക് ഈ സർവീസ് എത്തിക്കുകയും ചെയ്താൽ അതിൽ നിന്ന് വളരെ നല്ല ഒരു ബെനിഫിറ്റ്, ഒരു കമ്മീഷൻ നമുക്ക് നൽകുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് കമ്പനിയുടെ കയ്യിൽ നിന്ന് എടുത്തു തരുന്നതല്ല. ഓരോ വ്യക്തികളും റീചാർജ് ചെയ്യുമ്പോൾ കമ്പനിക്ക് എയർടെല്ലിൽ നിന്നാണെങ്കിലും, BSNL നിന്നാണെങ്കിലും, അതുപോലെ തന്നെ ജിയോയിൽ നിന്നാണ് എങ്കിലും ഒക്കെയും ലഭിക്കുന്ന കമ്മീഷനുണ്ട്. ആ കമ്മീഷനിൽ നിന്നും ഒരു വിഹിതം കമ്പനിയുടെ ലാഭത്തിലേക്ക് മാറ്റുകയും ബാക്കി വിഹിതം അത് പലർക്കായിട്ട് വിതരണം ചെയ്യുകയുമാണ് കമ്പനി ഇവിടെ ചെയ്യുന്നത്. അത് റീചാർജ് ചെയ്യുന്ന വ്യക്തിക്ക് 2.5% ബാക്കിയുള്ള ആളുകൾക്ക് അതിനനുസരിച്ചുള്ള കമ്മീഷൻ വിതരണം ചെയ്യുന്നു. ഇത് ഗൂഗിൾ പേക്കാരന് ലഭിച്ചാൽ നമുക്ക് കിട്ടുന്നില്ല, ഫോൺപേക്കാരന് ലഭിച്ചാൽ അത് നമുക്ക് കിട്ടുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് കടകളിലൊക്കെ ഈ മൊബൈൽ റീചാർജിന് നാം പോയി കഴിഞ്ഞാൽ അത് 149 രൂപയുടെ ഒരു റീചാർജ് ആണെങ്കിൽ 149 രൂപ നാം കൊടുക്കണം. അവിടെ നിന്ന് നമുക്ക് ക്യാഷ് ബാക്ക് ലഭിക്കുന്നില്ല. പക്ഷേ ഈ സോണിക്കാപേ ആപ്പിലൂടെ അല്ലെങ്കിൽ വെബ്സൈറ്റിലൂടെ നാം ഈ സർവീസ് ഉപയോഗിച്ചാൽ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടും. ഇതാണ് അതിൻ്റെ പ്രത്യേകത. ഇനി 2-ാമത്തെ ചോദ്യം, ഞാൻ എന്താണ് ചെയ്യേണ്ടുന്നത്? ഞാൻ ഓൾറെഡി അതിനെ സൂചിപ്പിച്ചു എന്താണ് ചെയ്യേണ്ടുന്നത് എന്ന്. ഒരു
ഇക്കൂട്ടം ആളുകളെ നാം സൃഷ്ടിച്ചെടുക്കുക. എന്തിനു വേണ്ടി? തികച്ചും സൗജന്യമായി ഇതിൽ രജിസ്റ്റർ ചെയ്യുകയും ആ സൗജന്യമായി രജിസ്റ്റർ ചെയ്തതിന് ശേഷം അവർക്കാവശ്യമുള്ളപ്പോൾ അവരുടെ റീചാർജ് ചെയ്തുകൊണ്ട്, മൊബൈൽ റീചാർജ് ചെയ്തുകൊണ്ട്, ഡി ടി എച്ചിൻ്റെ റീചാർജ് ചെയ്തുകൊണ്ട് ക്യാഷ് ബാക്ക് നേടുവാൻ അവരെ പ്രേരിപ്പിക്കുകയും അങ്ങനെ അവർ ക്യാഷ് ബാക്ക് നേടുന്നതോടൊപ്പം അവർ കൂടുതൽ ആളുകളെ റെഫർ ചെയ്താൽ അവർക്കതിൽ നിന്നൊരു കമ്മീഷൻ കിട്ടുമെന്നും അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ടുന്നതായ ഒരു കാര്യം. ഇത് മാത്രം ചെയ്താൽ മതിയാവും. ഇവിടെ ഞാൻ റീചാർജ്, ഡി ടി എച്ച് റീചാർജ് ചെയ്ത് മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. എന്നാൽ നിരവധി സർവീസുകൾ വേറെയുണ്ട്. ലോൺ റീപേയ്മെൻ്റ് ഉണ്ട്, ഗ്യാസ് ബുക്കിംഗ് ഉണ്ട്, ഇലക്ട്രിസിറ്റി ബുക്കിംഗ് ഉണ്ട്. ഇനിയും ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ ടീമിൽ വരുന്ന ആളുകൾ അവർ പെട്രോൾ അടിച്ചാൽ പോലും നമുക്ക് കമ്മീഷൻ കിട്ടുന്ന അവസ്ഥയിലേക്ക്, അവർ ഗ്രോസറി ഷോപ്പിൽ പോയി പലചരക്ക് കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിയാൽ പോലും നമുക്ക് കമ്മീഷൻ കിട്ടുന്ന അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെയും 2022 അവസാനത്തോടുകൂടിയൊക്കെയും 2022 സ്റ്റാർട്ടിങ്ങിലോടുകൂടിയൊക്കെയും അത് സാധ്യമാവും എന്നുള്ള കാര്യത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, എനിക്ക് എത്ര സമ്പാദിക്കുവാൻ സാധിക്കും? ഇവിടെ 2 രൂപയുടെ ക്യാഷ് ബാക്ക് കിട്ടുന്ന കാര്യവും 0.5% കിട്ടുന്ന കാര്യവും 1% കിട്ടുന്ന കാര്യവും ഒക്കെയും പറയുകയുണ്ടായി. പക്ഷേ ആസ് എ ഫ്രീ മെമ്പർ 1 രൂപ പോലും രജിസ്ട്രേഷൻ ഫീസ് കൊടുക്കാതെ, അല്ലെങ്കിൽ തികച്ചും സൗജന്യമായി രജിസ്റ്റർ ചെയ്തുകൊണ്ട് കടന്നു വരുന്ന എനിക്ക് എത്ര രൂപ വരെ സമ്പാദിക്കുവാൻ, ഈ കമ്മീഷൻ വഴി സമ്പാദിക്കുവാൻ സാധിക്കും എന്ന ചോദ്യത്തിന്, ഇത് നമ്മളുടെ ടീം ഡെവലപ്പ് ചെയ്യുന്നതിന് അനുസരിച്ചിരിക്കും എന്ന് മാത്രമേ പറയുവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് എത്ര വലിയ ടീം വേണമെങ്കിലും ഉണ്ടാക്കാം. ഒരു വ്യക്തി ഇത്രയാളെ റെഫർ ചെയ്യണമെന്നോ, ഇത്രയാളുകളെ കൊണ്ട് റെഫർ ചെയ്യിച്ചാലേ എന്തെങ്കിലും, അങ്ങനെ ഒരു കണ്ടീഷനൊന്നും ഇവിടെയില്ല. നിങ്ങൾ ഒരാളെ പോലും റെഫർ ചെയ്തില്ല എങ്കിലും നിങ്ങൾക്ക് ഈ സർവീസ് ഉപയോഗിക്കാം. നിങ്ങൾക്ക് സ്വന്തമായി അടയ്ക്കുന്ന ബില്ലിൻ്റെയും മൊബൈൽ റീചാർജിൻ്റെയും ഒക്കെ കമ്മീഷൻ നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾക്ക് ആസ്വദിക്കാം. പക്ഷേ നിങ്ങൾക്ക് ഒരു ടീം ഉണ്ടാക്കുവാൻ സാധിച്ചാൽ, അത് നിങ്ങൾ 2 പേരെ റെഫർ ചെയ്യുന്നതാവട്ടെ, 3 ആവട്ടെ, 4 ആവട്ടെ, 10 ആവട്ടെ, 100 ആവട്ടെ, 1000 ആവട്ടെ, അത് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര പേരുടെ വേണമെങ്കിലും ടീം ഡെവലപ്പ് ചെയ്യാം. അങ്ങനെ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യിക്കുന്ന എല്ലാവരും നിങ്ങളുടെ ഫസ്റ്റ് ലൈനിലായിരിക്കും. അങ്ങനെ നിങ്ങൾക്കൊരു 10 പേരുടെ ടീമുണ്ടായി. ഈ 10 പേരും ഒരുപക്ഷേ അതിൽ 10 പേരെ റെഫർ ചെയ്താൽ നിങ്ങളുടെ 2-ാമത്തെ ലെവലിൽ 100 പേരാകും. ഇങ്ങനെ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തു പോകാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന സർവീസിൻ്റെ 2.5%, അത് മൊബൈൽ റീചാർജിനും ഡി ടി എച്ച് റീചാർജിനും മാത്രമാണ് ഞാൻ പറയുന്നത്, അത് നിങ്ങൾക്ക് ലഭിക്കുകയും അതോടൊപ്പം നിങ്ങളിലൂടെ കടന്നു വരുന്ന ആളുകളുടെ 10 ലെവലിലുള്ള കമ്മീഷൻ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഓർക്കുക, ഇത് 1 തവണയല്ല ഇത് ലഭിക്കുന്നത്. അവർ എപ്പോഴൊക്കെ റീചാർജ് ചെയ്യുന്നുണ്ടോ, അവർ എപ്പോഴൊക്കെ ഈ സർവീസുകൾ ഉപയോഗിക്കുന്നുണ്ടോ, അപ്പോഴൊക്കെയും അവർ എത്ര രൂപയുടെ സർവീസാണോ ഉപയോഗിക്കുന്നത് എന്നതിനെ അനുസരിച്ച് അതിൻ്റെ പെർസെൻറ്റേജ് നമ്മൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും, ആ കമ്മീഷൻ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഇത് മിനിമം 200 രൂപയെങ്കിലും ആയാൽ നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റിയെടുക്കുവാനുള്ള സൗകര്യമുണ്ട്. അതോടൊപ്പം തന്നെ സോണിക്കാപ്പേ ആപ്പ് ഉപയോഗിക്കുന്ന എനിക്ക് മറ്റൊരു സോണിക്കാപ്പേ ആപ്പ് ഉപയോഗിക്കുന്ന വ്യക്തിയിലേക്ക് ഈ പൈസ ട്രാൻസ്ഫർ ചെയ്യുവാൻ സാധിക്കും. ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഭാവിയിൽ ഗൂഗിൾ പേയിലും ഫോൺപേയിലും ഒക്കെയും നാം ബാങ്കിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഗൂഗിൾ പേ ഫോൺപേ ഉപയോഗിച്ചുകൊണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത് പോലെയുള്ള സൗകര്യങ്ങളും സോണിക്കാപ്പേ ആപ്പിനകത്ത് വരുന്നതാണ്. അതിനുള്ള ക്രമീകരണങ്ങൾ ബാക്ക് എൻഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എത്ര എനിക്ക് ഏൺ ചെയ്യുവാൻ സാധിക്കും എന്നതിനെ സംബന്ധിച്ച് ഒരു ചെറിയ ചാർട്ട് ഞാൻ നിങ്ങളെ കാണിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു വ്യക്തി സൗജന്യമായി രജിസ്റ്റർ ചെയ്യുകയും സൗജന്യമായി അദ്ദേഹത്തിന് പ്രിയപ്പെട്ടവരായ 5 വ്യക്തികൾ, ഞാൻ പറഞ്ഞു 10, 20, 100 എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് റെഫർ ചെയ്യാം, പക്ഷെ ഒരു വ്യക്തി കേവലം 5 ആളുകളെ റെഫർ ചെയ്യുകയും ആ 5 ആളുകൾ ഒരു മാസം 1000 രൂപയുടെയെങ്കിലും റീചാർജ്, ഒരു 2-3 ഫോൺ ഒരു വീട്ടിലുള്ള സ്ഥിതിക്ക് 1000 രൂപയുടെ റീചാർജ് എന്ന് പറഞ്ഞാൽ വളരെ വലിയ സംഖ്യയല്ല, എങ്കിലും ഞാനൊരു ആവറേജ് കാൽക്കുലേഷൻ ഇടുകയാണ്. 1000 രൂപയുടെ റീചാർജ്, അത് മൊബൈൽ റീചാർജും ഡി ടി എച്ച് റീചാർജും അടക്കം, ഒരു 1000 രൂപയുടെ സർവീസ് ഒരു വ്യക്തി ആവറേജ് ഉപയോഗിച്ചാൽ, ഇങ്ങനെ ഒരു 10 ലെവൽ ടീം, ഈ 10 ലെവൽ ടീം എന്ന് പറയുന്നത് എല്ലാവരും 5 ആളുകളെ വീതം റെഫർ ചെയ്ത്
ആറ് പേരെയോ പത്ത് പേരെയോ നൂറ് പേരെയോ ചെയ്യാം. ചില ആളുകൾക്ക് അഞ്ച് പേരെ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ മറ്റ് ചിലർക്ക് കൂടുതൽ ആളുകളെ ചെയ്യുവാൻ സാധിക്കും. ഞാനൊരു ആവറേജ് കണക്ക് മാത്രമാണ് ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നത്. അഞ്ചാളുകളെ വീതം റെഫർ ചെയ്യുന്ന ഒരു സിസ്റ്റത്തിലാണ് നാം ഇത് പരിശോധിക്കുന്നത് എങ്കിൽ 10 ലെവലിൽ നമുക്ക് മാസം എത്ര കമ്മീഷൻ കിട്ടുമെന്ന് നോക്കാം. ഈ ഒരു ചാർട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ഒന്നാമത്തെ ലെവലിൽ അഞ്ചാളുകൾ, ഈ അഞ്ചാളുകൾ അവർ 1000 രൂപയുടെ സർവീസ് വീതം ഓരോ വ്യക്തികളും യൂസ് ചെയ്താൽ നിങ്ങളിലൂടെ ഫസ്റ്റ് ലെവലിൽ നടക്കുന്ന ബിസിനസ് 5000 രൂപയാണ്. ഈ 5000 രൂപയുടെ ബിസിനസ് നടന്നു കഴിയുമ്പോൾ കമ്പനി നിങ്ങൾക്ക് നൽകുന്ന കമ്മീഷൻ 0.5% ആണ്. ഇത് കമ്പനി നൽകുന്നതല്ല, കമ്പനിക്ക് ജിയോയോ എയർടെല്ലോ ഒക്കെ നൽകുന്ന കമ്മീഷനിൽ നിന്നും 0.5% നിങ്ങൾക്ക് നൽകുന്നു. ഇത് ഉപയോഗിക്കുന്ന വ്യക്തിക്ക് 2.5% കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ഓർക്കുക. അങ്ങനെ ഈ 5 വ്യക്തികളിൽ നിന്നായിട്ട് 5000 രൂപയുടെ ഒരു ബിസിനസ് അവിടെ നടക്കുമ്പോൾ നിങ്ങൾക്ക് 25 രൂപ ലഭിക്കും. ഇനി ഈ 5 വ്യക്തികളിലൂടെ പുതിയ 5 വ്യക്തികൾ കടന്നു വന്നാൽ നിങ്ങളുടെ 2-ാമത്തെ ലെവലിൽ 25 വ്യക്തികളുണ്ട് എന്ന് കരുതുക. ഈ 25 വ്യക്തികളും 1000 രൂപയുടെ വീതം ഇതേപോലെയുള്ള റീചാർജ് സർവീസ് ഉപയോഗിച്ചാൽ നിങ്ങളുടെ 2nd ലെവലിൽ ഒരു 25,000 രൂപയുടെ ബിസിനസ് നടക്കും. അവിടെ നിങ്ങൾക്ക് 0.2% കമ്മീഷൻ ലഭിക്കും, അതായത് 50 രൂപ. ഇനി ഇതേ രീതിയിൽ 5 ഗുണിതങ്ങളായി ഇത് വളർന്നാൽ 3-ാമത്തെ ലെവലിൽ 125 പേര് വരും. 1000 രൂപയുടെ ബിസിനസ് നടന്നാൽ 125,000 രൂപയുടെ ബിസിനസ്, അവിടെ നിങ്ങൾക്ക് 0.15% കമ്മീഷൻ ലഭിക്കും, 187.50 രൂപ. 4-ാമത്തെ ലെവലിലാവട്ടെ 625 ആളുകൾ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇവരോരോരുത്തരും 1000 രൂപയുടെ റീചാർജ് ചെയ്യുന്ന സംവിധാനത്തിൽ നിങ്ങൾക്ക് 625 രൂപ ലഭിക്കും. ഇങ്ങനെ 5 ഗുണിതങ്ങളായിട്ട് പോയാൽ 10-ാമത്തെ ലെവല് വരുമ്പോഴേക്കും ഏകദേശം 97,65,625 ആളുകളോളം 10-ാമത്തെ ലെവലിൽ മാത്രം വരും. ഇവരോരോരുത്തരും 1000 രൂപയുടെ റീചാർജ് ചെയ്യുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് ആലോചിച്ചാൽ പോലും അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഏകദേശം ആ ഒരു ലെവലിൽ നിന്ന് മാത്രം ലഭിക്കുന്നത് 48,00,000 പരം രൂപയായിരിക്കും. അതായത് 5 മെട്രിക്സായിട്ടുള്ള ഈ ഒരു സിസ്റ്റം വർക്കൗട്ട് ചെയ്താൽ പോലും ഏകദേശം 611,33,087 രൂപയോളം 611,13,387 രൂപ 611,000 പരം രൂപ 1 രൂപ പോലും മുടക്കാതെ, 1 രൂപ പോലും മുടക്കാതെ എന്ന് ഞാൻ പറയുമ്പോൾ 1 രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ ഹെൽപ്പിംഗ് പ്ലാനുകളിലോ മറ്റേതെങ്കിലും പ്ലാനുകളിലോ നമുക്ക് കൊടുക്കാതെ നാം ഉപയോഗിക്കുന്ന സർവീസ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ആ സർവീസ് സോണിക്കാപേ എന്ന ആപ്ലിക്കേഷനിലൂടെ ചെയ്യുന്നു എന്നത് മാത്രമാണ് ഇവിടെ നാം ചെയ്യുന്ന കാര്യം. അങ്ങനെയാണെങ്കിൽ ഏകദേശം 5 ഗുണിതങ്ങളുള്ള ഈ സിസ്റ്റത്തിൽ നമുക്ക് 611,000 പരം രൂപ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഞാൻ ഒരിക്കൽ കൂടി നോക്കട്ടെ, 1, 10, 100, 1000, 10,000, 100,000, 1,000,000, 10,000,000 യെസ്, 611,13,387 രൂപ 50 പൈസയുടെ വരുമാനം ഈ മാസം നിങ്ങൾക്ക് കിട്ടും. അതായത് ഇത്രയും ആളുകൾ നിങ്ങളുടെ ടീമിൽ വന്ന് അവർ 1000 രൂപയുടെ വീതം റീചാർജ് ഈ മാസം ചെയ്തുവെങ്കിൽ, ഇനി ഇത് ഈ മാസം മാത്രമാണോ അവർ ഈ റീചാർജ് ചെയ്യുന്നത്, കൂടുതലും എല്ലാവരും 1 മാസത്തേക്കായിരിക്കും റീചാർജ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത മാസം വീണ്ടും അവർ റീചാർജ് ചെയ്യും, അപ്പോൾ ഇതേ കമ്മീഷൻ അടുത്ത മാസം വീണ്ടും നമുക്ക് ലഭിക്കും. ഇത് പറയുമ്പോൾ വളരെ എക്സാഗറേറ്റഡായിട്ട് വളരെ എന്താണ് അതിശയോക്തി ഒരു പക്ഷേ തോന്നിയേക്കാം. ഞാൻ പക്ഷേ ഇതിൻ്റെ പരിപൂർണമായിട്ടൊന്നും ഇത് എല്ലാ രീതിയിലും ഈ പറയുന്ന 10 ലെവൽ ഇതേപോലെയൊന്നും നടക്കുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇതിൻ്റെ 100% നടന്നാലാണ് 611,000 ഇതിൻ്റെ ഒരു 10% തികച്ചും സൗജന്യമായി രജിസ്റ്റർ ചെയ്യിക്കുന്ന കാര്യമാണെന്ന് ഓർക്കണം. ഇതിൻ്റെ ഒരു 10% വർക്ക് നടന്നാൽ 600,000 രൂപ, അത് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ മാസവും ഇതേ റീചാർജ് നടന്നാൽ 600,000 രൂപ എല്ലാ മാസവും ലഭിക്കുവാനുള്ള ഒരു സാധ്യതയിലേക്കാണ് സോണിക്കാപേ നമ്മെ നയിക്കുന്നത്. ഇനി 10% വേണ്ട, അതിൻ്റെ 1%, ഈ 5x5 എന്നുള്ള രീതിയിൽ പോകുന്നതിൻ്റെ 10 ലെവൽ വരേണ്ടതിലെ കേവലം 1% നടക്കുകയും അത്രയും ടീം ഉണ്ടാവുകയും
ആ ആളുകളൊക്കെയും 1000 രൂപയുടെയെങ്കിലും ആവറേജ് റീചാർജ് ചെയ്താൽ 60,000 രൂപ മാസം ലഭിക്കും. എല്ലാ മാസവും അവരെ കൊണ്ട് റീചാർജ് ചെയ്യിക്കുക എന്നുള്ള ഒറ്റ ഉത്തരവാദിത്തം മാത്രമേ നമുക്കുള്ളൂ. ഇനി വേണ്ട 0.5% 30,000 രൂപ മാസം ലഭിക്കും. ഇനി ഇതിനകത്ത് 0.5% പറയുന്നില്ല, 0.5%. 0.5% ഇതിനകത്ത് ആളുകൾ താല്പര്യത്തോടുകൂടി വന്ന് ഈ റീചാർജ് ഇതിലൂടെ ചെയ്താൽ 15,000 രൂപയ്ക്ക് മുകളിൽ വരുമാനം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഇതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്, വിത്ത് സീറോ ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെ ഒരു നല്ല മാസ വരുമാനം നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ സൂചിപ്പിച്ചു, ഞാനിവിടെ കേവലം 5 ഗുണിതങ്ങളായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ് പറഞ്ഞത്. അതുപോലെ തന്നെ 1000 രൂപയുടെ ഒരു ആവറേജ് റീചാർജ് മാത്രമാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഫസ്റ്റ് ലെവലിൽ 10 പേരെയോ 20 പേരെയോ ഒക്കെ ജോയിൻ ചെയ്യിക്കാൻ പറ്റുന്ന കാര്യം നിങ്ങൾ ആലോചിച്ച് തീരുമാനിച്ചോളൂ. നിങ്ങൾക്ക് 10 പേരെ നിങ്ങളുടെ ഫസ്റ്റ് ലെവലിൽ ജോയിൻ ചെയ്യിച്ചാൽ ആ 10 100 ആക്കാം, 100 1000 ആക്കാം. അപ്പോൾ ഈ 10 വരെയൊന്നും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടുന്നതായി ആവശ്യം വരില്ല. നിങ്ങളുടെ ഫസ്റ്റ് ലെവലിൽ നിങ്ങൾ 20 ജോയിൻ ചെയ്യിച്ചാൽ സെക്കൻഡ് ലെവലിൽ 400 പേരാകും, തേർഡ് ലെവലിൽ 8,000 പേരാകും. ഇതൊന്നും മുഴുവനായിട്ട് വരണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല. പക്ഷേ എത്രത്തോളം ആളുകൾ വരുന്നോ അവർ മുടക്കുന്ന പൈസയ്ക്ക്, അവർ അവരുടെ ആവശ്യത്തിലേക്കായി എന്താണെങ്കിലും മുടക്കേണ്ടുന്നതായ പൈസയാണ് അവരെ ഈ സിസ്റ്റത്തിലൂടെ മുടക്കുവാൻ നാം പ്രേരിപ്പിച്ചാൽ അതിലൂടെ നമുക്ക് ലഭിക്കുന്ന കമ്മീഷൻ വളരെയധികമാണ്. ഇത് ഞാൻ കേവലം 2 സർവീസുകൾ മാത്രമാണ് സൂചിപ്പിച്ചത് എങ്കിൽ നിരവധി മറ്റ് സർവീസുകളുണ്ട്. നമ്മുടെ കൂടെ രജിസ്റ്റർ ചെയ്യുന്ന പല ആളുകളും ഇന്ന് ഡിജിറ്റൽ സർവീസസ്, നല്ല സർവീസ് എവിടെ കിട്ടും, ക്വാളിറ്റി സർവീസ് എവിടെ കിട്ടും, അത് ഫോൺപേയിൽ കിട്ടുമോ, ഗൂഗിൾ പേയിൽ കിട്ടുമോ, പേടിഎമ്മിൽ കിട്ടുമോ, അതല്ല എങ്കിൽ മറ്റേതെങ്കിലും ആപ്ലിക്കേഷനിൽ കിട്ടുമോ എന്ന് കരുതി നിരവധി ആപ്ലിക്കേഷനുകൾ ചെക്ക് ചെയ്യുന്നവരാണ്. അങ്ങനെയുള്ളവരുടെ മുമ്പിലേക്ക് സോണിക്കാപ്പേ എന്ന തികച്ചും ഉപകാരപ്രദമായ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ അതിൻ്റെ വെബ്സൈറ്റ്, ഇതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതിന് ആപ്ലിക്കേഷനുമുണ്ട് അല്ലെങ്കിൽ വെബ്സൈറ്റുമുണ്ട്, ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ കൂടുതൽ സർവീസുകൾ ഉപയോഗിക്കുന്ന, ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന, ഇതിലൂടെ പാൻ കാർഡ് മറ്റുള്ളവർക്ക് എടുത്തു കൊടുക്കാനുള്ള ഫെസിലിറ്റി ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, സോണിക്ക ബസാർ തുടങ്ങിയ ഷോപ്പിംഗ് സൈറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയും ഉപയോഗിക്കുമ്പോൾ ഒരു നല്ല ടീം നാം ക്രിയേറ്റ് ചെയ്താൽ അതിലൂടെ നമുക്ക് ലഭിക്കുവാൻ പോകുന്ന വരുമാനത്തിൻ്റെ സാധ്യത ചെറിയ ചെറിയ തുകകളാണെങ്കിലും, ചെറിയ ചെറിയ തുകകൾ അത് കൂടുതൽ ആളുകളിൽ നിന്ന് ലഭിക്കുമ്പോൾ അത് ഒരാൾക്ക് പോലും മുറിവേൽക്കാതെ, ഒരാളുടെ പോലും ഒരു പൈസ പോലും അന്യായമായി നഷ്ടപ്പെടുത്തി എന്നുള്ള ചിന്ത ഉണ്ടാക്കാതെ അവരിൽ നിന്ന് ഈ കമ്മീഷൻ കമ്പനിക്ക് ലഭിക്കുകയും അതിൻ്റെ വിഹിതം നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. കൂടാതെ കമ്പനിയുടെ പ്രൊജക്റ്റുകൾ നിരവധിയാണ്. ഗ്രോസറി ഷോപ്പുകൾ, അതേപോലെ തന്നെ നാം എവിടെയൊക്കെ പേയ്മെൻറ്റ് കൊടുക്കുവാൻ ഉദ്ദേശിക്കുന്നു, അത് ആശുപത്രികളിലാവട്ടെ, മെഡിക്കൽ സ്റ്റോറുകളിലാവട്ടെ, പെട്രോൾ പമ്പുകളിലാവട്ടെ, എവിടെയൊക്കെ നാം പേയ്മെൻറ്റ് കൊടുക്കുന്നുവോ അവിടെയൊക്കെ ഇപ്പോൾ പലപ്പോഴും നാം കാണുന്നുണ്ട്, ഫോൺ പേയുടെയും ഗൂഗിൾ പേയുടെയും ഒക്കെ സിമ്പിൾ കാണുന്നുണ്ട്, QR കോഡ് കാണുന്നുണ്ട്, അവിടെയൊക്കെയും നാം പേയ്മെൻറ്റ് നടത്തുന്നുണ്ട്. ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ സ്ക്രാച്ച് കാർഡ് നമുക്ക് ലഭിക്കും എന്നതല്ലാതെ അതും നാം ചെയ്താൽ മാത്രം ലഭിക്കും. നാം ആരെയെങ്കിലും റെഫർ ചെയ്താൽ അതൊരു 1 മാത്രം ലഭിക്കും. പക്ഷേ സോണിക്കാപ്പയുടെ ആപ്ലിക്കേഷനിലൂടെ ആ QR കോഡ് വെച്ച് നാം ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് ബാക്ക് ലഭിക്കുന്നതോടൊപ്പം നമ്മുടെ ടീമിൽ വരുന്ന 1000 പരമാളുകൾ അല്ലെങ്കിൽ 10,000 പരമാളുകൾ ഓരോ ദിവസവും അത് യൂസ് ചെയ്യുമ്പോൾ അവരെല്ലാവരും യൂസ് ചെയ്യുന്നതിൻ്റേതായിട്ടുള്ള ചെറിയൊരു കമ്മീഷൻ നമുക്ക് ലഭിക്കുന്ന അവസ്ഥയെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുക. അത് വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ അനുഭവവേദ്യമാകും. ഇതിനെ സംബന്ധിച്ചുള്ള ഗൂഗിൾ മീറ്റുകൾ, സൂം മീറ്റുകൾ കമ്പനി MDയുടെ സാന്നിധ്യത്തിൽ നിന്ന് നടത്താൻ പോവുകയാണ്. എല്ലാവർക്കും അതിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ഇതുകൂടാതെ സോണിക്കാപ്പേ എന്ന ആപ്ലിക്കേഷനെ സംബന്ധിച്ച് നിരവധി കാര്യങ്ങൾ പറയുവാനുണ്ട്. മറ്റ് സർവീസുകളെക്കുറിച്ച് പറയുവാനുണ്ട്, സോണിക്ക ബസാറിനെ കുറിച്ച് പറയുവാനുണ്ട്, പെട്രോൾ സർവീസിനെ കുറിച്ച് പറയുവാനുണ്ട്, ആമസോൺ, ഫ്ലിപ്കാർട്ട്, മിന്ത്ര പർച്ചേസ് കമ്മീഷനെ കുറിച്ച് പറയുവാനുണ്ട്, പ്രൈം മെമ്പർഷിപ്പ് ബെനിഫിറ്റിനെ കുറിച്ച് പറയുവാനുണ്ട്. അതായത് 118 രൂപ കൊടുത്ത് പ്രൈം മെമ്പർഷിപ്പ് എടുത്താലുള്ള പ്രത്യേക ഗുണങ്ങളെക്കുറിച്ച് പറയുവാനുണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങളും പറയുവാനായിട്ട് ഈ വീഡിയോ
ഉപയോഗിക്കുവാൻ ശ്രമിച്ചാൽ അത് വളരെ വലുതായി പോകും. അതുകൊണ്ട് എല്ലാവരും അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. എങ്ങനെയാണ് സോണിക്കപ്പേയിൽ രജിസ്റ്റർ ചെയ്യുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ റീചാർജ് ചെയ്യുന്നത്, ഇതിൻ്റെ മറ്റ് സർവീസിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും വരും ദിവസങ്ങളിൽ വീഡിയോ ആയിട്ട് ഇക്കാര്യങ്ങളിൽ നമുക്ക് ഈ ചാനലിൽ വരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനായിട്ട് മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഏത് വ്യക്തിയാണോ അയച്ചു തന്നത് അദ്ദേഹത്തോട് ചോദിക്കുക അദ്ദേഹത്തിൻ്റെ റഫറൽ ലിങ്ക്. ഒരു റഫറൽ ലിങ്ക് ഉപയോഗിച്ച് മാത്രമേ ഇതിലേക്ക് ജോയിൻ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പ്രത്യേകമായി ആരും ക്ഷണിച്ചിട്ടല്ല നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്, യൂട്യൂബിലൂടെ കണ്ടതാണ് എങ്കിൽ നിങ്ങൾക്ക് എൻ്റെ റഫറൽ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. ആ റഫറൽ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ആ റഫറൽ ലിങ്കിലൂടെ രജിസ്റ്റർ ചെയ്യാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് www.sonikapay.com എന്ന വെബ്സൈറ്റിൽ കയറിയാൽ അവിടെ സൈനപ്പ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. അവിടെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്യുമ്പോൾ റഫറൽ കോഡ് ചോദിക്കും. എൻ്റെ റഫറൽ കോഡ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. അത് എൻ്റർ ചെയ്ത ശേഷം നിങ്ങൾക്ക് സൈനപ്പ് ചെയ്യുവാൻ സാധിക്കും. മറ്റാരെങ്കിലുമാണ് നിങ്ങൾക്ക് വീഡിയോ അയച്ചു തന്നതെങ്കിൽ അവരുടെ റഫറൽ ലിങ്കിലൂടെ മാത്രമേ രജിസ്റ്റർ ചെയ്യാവൂ എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഈ വീഡിയോ കാണുവാൻ ശ്രമിച്ചതിന്, ഈ കാണുവാനുള്ള സന്മനസ് കാണിച്ചതിന് എല്ലാവർക്കും പ്രത്യേകമായ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി സോണിക്കപ്പേയുടെ ആപ്ലിക്കേഷനിലേക്കും സോണിക്കപ്പേയുടെ വിശാലമായ കമ്മീഷൻ്റെ ലോകത്തേക്കും സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.